MiG-31 ഫോക്സ് ഔട്ട്സ് റഷ്യയുടെ പക്കലുള്ളതിൽ വെച്ച് തന്നെ വളരെ എഫക്റ്റീവായ ഒരു ഇന്റർസെപ്റ്റർ ഫൈറ്റർ എയർക്രാഫ്റ്റ്. ഈ വിമാനം റഷ്യയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. റഷ്യയെ സംരക്ഷിക്കുന്നതിൽ ഈ വിമാനത്തിന് വലിയൊരു പങ്കുണ്ട്. ഈ വിമാനത്തിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്ത് അടുത്ത വേർഷനിലേക്ക് പോകാൻ പോകുന്ന റഷ്യ ഈ വിമാനത്തിന്റെ അപ്ഡേറ്റഡ് വേർഷൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ MiG-31 വിമാനങ്ങളെ റഷ്യ അവരുടെ സേനാ വിഭാഗത്തിൽ നിന്നും മാറ്റാൻ പോകുന്നു. അതിന് പകരമായി റഷ്യ കളത്തിലിറക്കാൻ പോകുന്നത് 6th ജെൻ എയർക്രാഫ്റ്റ് ആണ്. ആ വിമാനത്തിന്റെ പേര് മിഖോയൻ MiG-41. ഇതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായി നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, മറക്കാതെ ജോയിൻ ചെയ്യുക. വോയിസ് ഓഫ് വിക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MiG-41 കുറിച്ച് അറിയുന്നതിന് മുമ്പ് MiG-25 എന്താണ്, MiG-31 എന്താണെന്ന് ഷോർട്ടായി അറിയാം. MiG-25 ഫോക്സ് ബാറ്റ് എന്ന വിമാനം 1960കളിൽ സോവിയറ്റ് യൂണിയൻ റഷ്യ നിർമ്മിച്ചതാണ്. ഇത് സോവിയറ്റ് യൂണിയൻ റഷ്യ നിർമ്മിച്ചതിന്റെ പ്രധാന കാരണം തന്നെ അമേരിക്കയെ ഒന്ന് ഭീഷണിപ്പെടുത്തുക എന്നത് തന്നെ. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഈ MiG-25 പോലെയുള്ള സൂപ്പർസോണിക് എയർക്രാഫ്റ്റ് മറ്റൊരു രാജ്യത്തിനും ഇല്ലായിരുന്നു. കാരണം മാക് 2 സ്പീഡിൽ പോകുന്ന ഒരേ ഒരു വിമാനം ഈ MiG-25 ആയിരുന്നു. പല വർഷങ്ങൾ അമേരിക്കയ്ക്കെതിരെ റഷ്യ ഈ MiG-25 വെച്ച് ഭീഷണി മുഴക്കിയിരുന്നു. അതിന്റെ പ്രധാന കാരണവും ഈ എയർക്രാഫ്റ്റിന്റെ സ്പീഡ് തന്നെയാണ്. ഈ ഒരു ഇന്റർസെപ്റ്റർ എയർക്രാഫ്റ്റ് അമേരിക്കയുടെ റഡാറിൽ കുടുങ്ങിയില്ല എന്നതാണ് സത്യം. അതിനുശേഷം ഈ വിമാനത്തിന്റെ രഹസ്യങ്ങളെല്ലാം നിരവധി വഴികളിലൂടെ അമേരിക്ക അറിഞ്ഞു. ഈ MiG-25 നിന്നും അപ്ഗ്രേഡ് ചെയ്ത അടുത്ത വേർഷനാണ് MiG-31. 1980കളിൽ റഷ്യൻ സേനയിൽ ഈ വിമാനങ്ങൾക്ക് നല്ലൊരു സ്ഥാനമുണ്ടായിരുന്നു. ഏകദേശം 250 MiG-31 വിമാനങ്ങൾ റഷ്യ ഇതുവരെ അപ്ഗ്രേഡ് ചെയ്തു വരികയാണ്. ഈ എയർക്രാഫ്റ്റിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, റഷ്യയിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു ഏരിയൽ ത്രെട്ട് ആണെങ്കിലും, അതായത് സ്പേസ് എഡ്ജിൽ നിന്നും വരുന്ന ഏത് ത്രെട്ട് ആണെങ്കിലും ഈ MiG-31 വിമാനങ്ങൾക്ക് ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഇപ്പോഴുള്ള അപ്ഗ്രേഡഡ് വേർഷൻ MiG-31BM. ഈ വേരിയന്റിന് ബലിസ്റ്റിക് മിസൈൽ പോലും ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അത്രത്തോളം അപ്ഡേഷൻസ് റഷ്യ ചെയ്തിട്ടുണ്ടെന്ന് അമേരിക്കൻ എക്സ്പേർട്സ് വരെ പറയുന്നു. ആ ഒരു സമയത്താണ് റഷ്യക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. എന്ത് തന്നെ അപ്ഗ്രേഡ് ചെയ്ത വേർഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും ഈ എയർക്രാഫ്റ്റിനെല്ലാം ഒരു കാലാവധിയുണ്ട്. ഇനി ഒരു 10 അല്ലെങ്കിൽ 25 വർഷം മാത്രമേ ഈ MiG-31BM നമ്മുടെ സേനയിൽ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ റഷ്യക്ക് തന്നെയാണ് വളരെ വലിയ പ്രശ്നമായി വരുന്നത്. റഷ്യയുടെ ഭൂപ്രദേശത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. ലോകത്തിലെ തന്നെ ഭൂപ്രദേശം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. ഇത്രത്തോളം വലിയ രാജ്യത്തിന്റെ എയർ സ്പേസ് സംരക്ഷിക്കണമെങ്കിൽ, ശത്രുവിന്റെ പക്കൽ നിന്നും സംരക്ഷിക്കണമെങ്കിൽ അതിന് അഡ്വാൻസ്ഡ് ആയ ഇന്റർസെപ്റ്റർ വേണമെന്ന തീരുമാനത്തിലെത്തുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് റഷ്യ 2013 ഇങ്ങനെ ഒരു പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഇതിന്റെ പേര് PAK-DP, അതായത് പ്രോസ്പെക്റ്റീവ് എയർ കോംപ്ലക്സ് ഫോർ ലോങ് റേഞ്ച് ഇന്റർസെപ്ഷൻ. ഇതിന്റെ പ്രഥമ ലക്ഷ്യം തന്നെ ഏത് റേഞ്ചിൽ നിന്നും ഏരിയൽ ത്രെട്സ് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഡ്രോൺസ് ആകാം, ശത്രുവിന്റെ 5th ജെൻ എയർക്രാഫ്റ്റ് ആകാം, അല്ലെങ്കിൽ ശത്രു രാജ്യത്തിൽ നിന്ന് വിക്ഷേപിച്ച ഒരു ബലിസ്റ്റിക് മിസൈലും ആകാം. ഇനി ലോകം തന്നെ ഭയക്കുന്ന ഒരു ഹൈപ്പർസോണിക് മിസൈലും ആകാം. അങ്ങനെ വരുന്ന സമയത്ത് ഗ്രൗണ്ടിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റം മാത്രം വിശ്വസിച്ചിട്ട് കാര്യമില്ല. ആകാശത്ത് വെച്ച് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഡ്രോൺസ്, മിസൈൽസ്, വിമാനം, അങ്ങനെ എന്ത് തന്നെയായാലും നമ്മുടെ എയർ സ്പേസിലേക്ക് കടക്കാൻ പാടില്ല. അങ്ങനെ ഒരു അഡ്വാൻസ്ഡ് ഫൈറ്റർ ജെറ്റ് എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഇന്റർസെപ്റ്റർ എയർക്രാഫ്റ്റ് നിർമ്മിക്കാനുള്ള ജോലിയിൽ ഏർപ്പെട്ടു. 2018 ഈ MiG ഫാക്ടറി, അതായത് ഈ വിമാനം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഫാക്ടറിയിൽ നിന്നും ഒരു അനൗൺസ്മെന്റ് പുറത്തു വന്നു. റഷ്യ 6th ജെൻ എയർക്രാഫ്റ്റ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. റഷ്യ ഇത് വളരെ രഹസ്യമായിട്ടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുമല്ല, റഷ്യ അവരുടെ 6th ജെൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നതിൽ കുറച്ച് അഹെഡ് ആയിട്ടാണ് ഉള്ളത് എന്ന്. ഓൾറെഡി അമേരിക്കയുടെ പക്കൽ B-21 റൈഡർ ബോംബർ വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് പൂർത്തിയായി ടെസ്റ്റിംഗ് സ്റ്റേജിലാണുള്ളത്.
അതിനെ തന്നെ അമേരിക്ക പറയുന്നത് 6th ജെൻ എയർക്രാഫ്റ്റ് എന്നാണ്. പക്ഷേ ഈ B-21 റൈഡർ എന്നത് ഒരു ബോംബർ വിമാനമാണ്. ഇപ്പോൾ ഇന്റർസെപ്ഷന് വേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈയൊരു എയർക്രാഫ്റ്റ് ഫൈറ്റർ ജെറ്റ് എയർക്രാഫ്റ്റിന്റെ ഈയൊരു കാറ്റഗറിയിൽ ഫസ്റ്റ് ആയിരിക്കുമെന്ന് അമേരിക്കയും സമ്മതിച്ചിട്ടുണ്ട്. ഈ വിമാനത്തെ ഒരു ഫാന്റസി എന്നാണ് അമേരിക്ക പറഞ്ഞത്. കാരണം ഇതിന്റെ പ്രവർത്തനക്ഷമത അത്രത്തോളം ഉണ്ട്. ഇപ്പോൾ നിർമ്മിക്കാൻ പോകുന്നത്, രൂപം കൊള്ളാൻ പോകുന്നത് ഒരു 6th ജെൻ എയർക്രാഫ്റ്റ് ആണ്. സോ ടെക്നോളജിക്കലി വളരെ വളരെ അഡ്വാൻസ്ഡ് കാറ്റഗറിയിലായിരിക്കും ഈ ഒരു എയർക്രാഫ്റ്റ് വരുന്നത്. പക്ഷെ ഇതുവരെ അവർ ഏത് മിസൈൽ ടെക്നോളജിയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്ന വാർത്ത പുറത്തു വിട്ടിട്ടില്ല. അത്രയ്ക്കും രഹസ്യമായിട്ടാണ് ഓരോ കാര്യവും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിമാനത്തെക്കുറിച്ച് ഒരു കാര്യം മാത്രം അവർ ശക്തമായി പറയുന്നുണ്ട്. ഇത് 2 കാറ്റഗറിയിൽ വരും. ഒന്ന്, ഈ വിമാനം മാൻഡ് വേർഷനിൽ വരും. അതായത് മാനുവലായി ഒരാൾ പോയി വിമാനം ഓപ്പറേറ്റ് ചെയ്യും. മറ്റൊന്ന് ഇതിന്റെ അപ്ഗ്രേഡഡ് വേർഷനായി ഡ്രോൺ ടൈപ്പിൽ വരും. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് AI കൺട്രോൾ ചെയ്യുന്നത് പോലെ വിമാനം തയ്യാറാക്കാൻ പോകുന്നു. റഷ്യക്ക് ഇത് തയ്യാറാക്കാൻ പറ്റിയാൽ തീർച്ചയായും ഇതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. കാരണം ഈ എയർക്രാഫ്റ്റിന് സ്പേസ് വരെ എത്താൻ പറ്റും. ഈ വിമാനത്തിൽ അത്രയ്ക്കും അഡ്വാൻസ്ഡ് ആയ റഡാർ ആയിരിക്കും ഉൾപ്പെടുത്തുക. ആ റഡാറിൽ അതിന് ചുറ്റുമുള്ള എല്ലാം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഈവൻ ഒരു ബാലിസ്റ്റിക് മിസൈൽ കടന്നു വന്നാൽ പോലും ഈ എയർക്രാഫ്റ്റിലുള്ള മിസൈൽ വെച്ച് ആ ബാലിസ്റ്റിക് മിസൈൽ നശിപ്പിക്കാൻ പറ്റും. ഇവിടെ എല്ലാവർക്കും ഒരു സംശയം വരും. ഈ ബാലിസ്റ്റിക് മിസൈലിൽ MIRV ടെക്നോളജി നിരവധി ഉണ്ടാകും. പിന്നെ എങ്ങനെ ഒരു എയർ ടു എയർ മിസൈൽ വെച്ച് ഈ ബാലിസ്റ്റിക് മിസൈൽ നശിപ്പിക്കാൻ പറ്റുമെന്ന്? ഇതിന് മിഗ് ഫാക്ടറി തലവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കാൻ പോകുന്നത് സ്പെഷ്യലൈസ്ഡ് വെപ്പൺ ആണ്. ഇതുവരെ റഷ്യയുടെ പക്കലുള്ളതിൽ വെച്ച് തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു മിസൈൽ എന്ന് പറയുമ്പോൾ R-37 പറയാം. ഈ R-37 ഈ ഒരു എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല ഈ 6th ജനറേഷൻ അനുസരിച്ചുള്ള നിരവധി മിസൈൽസ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുമുണ്ട്. ഈ മിസൈൽസ് ഇൻഡക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് മിസൈലിനെ പോലും നശിപ്പിക്കാൻ പറ്റും. കാരണം ഹൈപ്പർസോണിക് മിസൈൽ എന്നത് മാക് 5 വേഗതയിലാണ് പോകുന്നത്. റഷ്യയുടെ പക്കൽ S-400, S-550 ഒക്കെ ഉണ്ടെങ്കിലും ഇതുവരെ ഹൈപ്പർസോണിക് മിസൈലിനെ തകർക്കാൻ പറ്റിയെന്ന് ഒരിടത്തും തെളിയിച്ചിട്ടില്ല. തിയറിയായി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ വിമാനം കളത്തിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഹൈപ്പർസോണിക് മിസൈലിനെ തകർക്കാൻ പറ്റും. കാരണം ഈ വിമാനത്തിന്റെ വേഗത മാത്രം മാക് 3യിൽ കൂടുതൽ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വേഗതയേറിയ വിമാനമായിരിക്കും ഇത്. അങ്ങനെയുള്ള ഈ എയർക്രാഫ്റ്റിൽ നിന്ന് സ്പെഷ്യലൈസ്ഡ് വെപ്പൺ എങ്ങനെയാണ് വിക്ഷേപിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് ടാർഗറ്റ് ലോക്ക് ചെയ്ത് പുറത്തു വരുമ്പോൾ ഒരു മിസൈലായിട്ടാണ് പോകുന്നത്. പക്ഷെ ഹൈപ്പർസോണിക് മിസൈൽസ് ഇപ്പോൾ അതിന്റെ ട്രജക്ടറി മാറ്റി മനുവർ ചെയ്യേണ്ട രീതിയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ. പക്ഷെ ഈ വിമാനത്തിൽ നിന്നും പോകുന്ന മിസൈൽ ആ ഹൈപ്പർസോണിക് മിസൈലിനെ ഇടിച്ചു വീഴ്ത്തേണ്ട ആവശ്യം വരുന്നില്ല. ഫ്രാഗ്മെന്റേഷൻ ടൈപ്പ് വാർഹെഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ഇത് ഒരു മിസൈലിനെ ഇടിച്ചു തകർക്കേണ്ട ആവശ്യം വരുന്നില്ല. പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്ട് മൂലം തന്നെ ശത്രു മിസൈലിനെ നശിപ്പിക്കാൻ പറ്റും. മാത്രമല്ല ഇതിലുള്ള ഓരോ ഫ്രാഗ്മെന്റേഷനും സെപ്പറേറ്റ് ആയി പൊട്ടിത്തെറിക്കും. ഇങ്ങനെയുള്ള മെക്കാനിസമാണ് ഈ ഒരു മിസൈലിൽ ഉപയോഗിക്കാൻ പോകുന്നത്. ഈ മിസൈലിനെ ഫയർ ചെയ്തതിനു ശേഷം ശത്രുവിന്റെ ടാർഗറ്റ് ലോക്ക് ചെയ്ത് അതിന്റെ അടുത്തേക്ക് പറക്കും. അതിന്റെ അടുത്ത് എത്തുമ്പോൾ ഒരു സർട്ടൻ റേഞ്ചിൽ ഈ മിസൈൽ പല സെപ്പറേറ്റ് വാർഹെഡായി പിരിഞ്ഞ് ഒരു ബ്ലാസ്റ്റ് റേഡിയസ് ഉണ്ടാക്കും. ഒരു ഹൈപ്പർസോണിക് മിസൈൽ ആയാലും ശരി, ബാലിസ്റ്റിക് മിസൈൽ ആയാലും ശരി, അതിന്റെ ബ്ലാസ്റ്റ് റേഡിയസിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് വീഴും. ഈ വിമാനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു സാറ്റലൈറ്റ് ലോ എർത്ത് ഓർബിറ്റലിൽ കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. ഓൾറെഡി നമ്മൾ കണ്ടു ഈ വിമാനത്തിന് ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ എഡ്ജിൽ പറക്കാൻ പറ്റും. സാധാരണ ഈ സ്ഥലത്തെത്തുമ്പോൾ പൈലറ്റ്സ് ഫെയിന്റ് ആകാൻ സാധ്യതയുണ്ട്. കാരണം ഗ്രാവിറ്റി 9Gക്ക് മുകളിലാകുമ്പോൾ അത് വിമാനത്തിന് പോലും തരണം ചെയ്യാൻ പറ്റുകയില്ല. അതിനുവേണ്ടിയാണ് ഇതിന്റെ മറ്റൊരു വേർഷനായ MiG-41 അൺമാൻഡ് ഡ്രോൺ നിർമ്മിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയ വിമാനങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു എന്ന് റഷ്യ പറയുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, റഷ്യയുടെ പക്കൽ അത്രത്തോളം ടെക്നോളജി ഇല്ല. ഇനി അഥവാ നിർമ്മിച്ചാൽ തന്നെ ഈ വിമാനത്തിന് അത്രത്തോളം സുപ്പീരിയറിറ്റി ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിന് മറുപടിയായി റഷ്യ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ഇതിന്റെ പ്രോട്ടോടൈപ്പ് 2025-നകത്താണ് ഡെവലപ്പ് ചെയ്യാനിരുന്നത്. 2028-ന് ശേഷം, അതായത് 2030-ഓടുകൂടി ഈ വിമാനം പറക്കുമെന്ന പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ജോലി ത്വരിതപ്പെടുത്തിയത് കൊണ്ട് തന്നെ 2024 അവസാനത്തോടു കൂടി തന്നെ വളരെ പെട്ടെന്ന് ഈ പ്രോട്ടോടൈപ്പ് റിലീസ് ചെയ്യും. 2028-നുള്ളിൽ ഈ എല്ലാ ടെസ്റ്റും പൂർത്തിയാക്കി സേനാ വിഭാഗത്തിൽ ചേർക്കുമെന്ന അനൗൺസ്മെന്റ് ലോകരാജ്യങ്ങൾക്കെല്ലാം ഒരു ഷോക്ക് ആവുന്ന രീതിയിൽ പുറത്തുവിട്ടിട്ടുണ്ട് എന്ന് പറയാം. ഇതിന്റെ സ്പീഡ് മാക് 3 ആണെന്ന് പറഞ്ഞു.
അതിന്റെ പ്രധാന കാരണം നമ്മുടെ ബ്രഹ്മോസിൽ ഉപയോഗിക്കുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഈ ഒരു എയർക്രാഫ്റ്റിലും ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് പറയുന്നു. ഈ വിമാനങ്ങൾ മൾട്ടിപർപ്പസ് ആയി ഉപയോഗിക്കാം. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറ്റലൈറ്റ് എർത്തിന്റെ ലോവർ ഓർബിറ്റലിൽ കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റും, ലോങ് റേഞ്ച് സർവീലൻസ് ക്യാപ്പബിലിറ്റി കൊടുക്കാൻ പറ്റും. കൂടാതെ ഈ വിമാനങ്ങളെ വെച്ച് ശത്രു രാജ്യത്തിന്റെ മിലിറ്ററി സാറ്റലൈറ്റും തകർക്കാൻ പറ്റും. ഈ വിമാനത്തിൽ ലേസർ വെപ്പൺസും ഉപയോഗിക്കാമെന്ന് പറയപ്പെടുന്നു. ഇതിനെല്ലാം ഉപരി നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയറിലും ഈ വിമാനങ്ങൾക്ക് ഏർപ്പെടാൻ പറ്റും. ഈ വിമാനങ്ങൾ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുമ്പോൾ ഗ്രൗണ്ട് റഡാറിന് ലഭിക്കാത്ത കവറേജ് പോലും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഈ വിമാനങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയൊരു വിമാനം റഷ്യയെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടതെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ വരുമെന്ന രീതിയിലുള്ള ഒരു അസംഷൻ മാത്രമാണ്. അവർ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ ഔട്ട്പുട്ട് ലഭിക്കുകയാണെങ്കിൽ ഈ ഒരു വിമാനത്തെ മത്സരിക്കാൻ മറ്റൊരു വിമാനവും ഉണ്ടാവില്ല. ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റായി ചേർക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.